അവള് ബാംഗ്ലൂരിലെ ഒരു ഐ ടി കമ്പനിയിൽ സിഇഒ ആയിരുന്നു. ഞങ്ങളുടെ നിർബന്ധത്തിന് വഴങ്ങിയാ അവള് നാട്ടിൽ വന്നൊരു സർക്കാർ ജോലി സ്വീകരിച്ചത്. ആണും പെണ്ണുമായിട്ടൊന്നല്ലേ ഉള്ളൂ. കണ്ടാപ്രായം പറയില്ലെങ്കിലും വയസ്സ് 32. എനിക്കത് വേണമെങ്കിൽ ഒളിച്ചു വെക്കാമായിരുന്നു. സത്യങ്ങൾ ഒളിച്ചു വെക്കേണ്ട സ്ഥലമല്ലല്ലോ ഇത്. അല്ല, പെൺകുട്ടിക്കും പ്രായം 30-ൽ കൂടുതൽ വേണമെന്നുള്ളതാ ഇവന്റെ ഡിമാൻഡ്. ചായ കുടിക്കേ? ആ, കുടിക്കാം. ചായ വേണമെങ്കിൽ ഇവിടുന്ന് ഇനിയും ഭാവിയിൽ ഒരുപാട് കുടിക്കാമല്ലോ. ആ, അതിനുമുമ്പ് ചെക്കനും പെണ്ണും ഒന്ന് സംസാരിക്കട്ടെ. എന്തേ വേണ്ടേ? ആയിക്കോട്ടെ. മരിയയുടെ അപ്പച്ചൻ പറഞ്ഞതുപോലെ സത്യങ്ങൾ ഒളിച്ചു വെക്കേണ്ട സ്ഥലമല്ലിത്. ഒരു കല്യാണം ആവുമ്പോൾ ഒരുപാട് കാര്യങ്ങൾ ഒത്തു വരണമല്ലോ. അതാ കെട്ടാൻ കുറച്ച് വൈകിയത്. മരിയയോട് എല്ലാം തുറന്നു പറയാമല്ലോ. എനിക്ക് യോജിച്ച ഒരാളെ കെട്ടുന്ന എന്റെയും തീരുമാനം. ഞാൻ വളരെ ഫ്രാങ്കാ, എന്നോട് ഫ്രീ ആയിട്ട് സംസാരിക്കാം. അപ്പച്ചനും അമ്മയും വല്യമ്മച്ചയും എല്ലാം ഉൾപ്പെടുന്ന ഒരു വലിയ കുടുംബമാണ് എൻ്റെത്. അവരുടെ എല്ലാവരുടെയും കാര്യങ്ങൾ നോക്കുന്നവളായിരിക്കണം എന്റെ ഭാര്യയായി വരുന്ന പെൺകുട്ടി. ഓഫീസിൽ ദിവസം 12 പേരെ മാനേജ് ചെയ്യുന്നവളാ ഞാൻ. ഓഹോ, എനിക്കതൊരു പ്രശ്നമല്ല. ഞാൻ അതല്ല പറഞ്ഞത്. എനിക്ക് സ്വന്തമായ ഒരു ഫാം ഹൗസ് ഉണ്ട്, ബ്രോക്കർ പറഞ്ഞില്ലേ? അതെല്ലാം കൂടെ നോക്കി നടത്താൻ മരിയയ്ക്ക് ചിലപ്പോ ജോലി കളയേണ്ടി വരും. ഓഫീസ് ജോലിയേക്കാൾ രസകരമാണ് ഈ ഫാം ഹൗസ് പണി, അത് ഞാൻ ഉറപ്പു തരാം. ജോലിക്ക് പോകണമെന്ന് എനിക്ക് നിർബന്ധമില്ല, പക്ഷേ ഈ ഫാം ഹൗസിലെ ഗാർഡനും സ്വിമ്മിംഗ് പൂളും പിന്നെ ഈ ലവ് ബേർഡ്സിനെ ഒക്കെ നോക്കാൻ ജോലി കളയേണ്ട കാര്യമുണ്ടോ? അയ്യോ അയ്യോ, കുട്ടി ഉദ്ദേശിക്കുന്ന പോലത്തെ ഒരു ഫാം ഹൗസ് അല്ല. 3 ഏക്കറിലെ ജൈവ കൃഷിയും 150 പശുക്കളും. പശുക്കളോ? അതെ, അവയ്ക്ക് സമയത്തിന് ഭക്ഷണം കൊടുക്കണം, കുളിപ്പിക്കണം, ചാണകം വാരണം, തൊഴുത്ത് വൃത്തിയാക്കണം, പിന്നെ കറവക്കാരുണ്ടെങ്കിലും കറക്കാൻ സഹായിക്കണം. ഒരു പണി തീരുമ്പോൾ അടുത്ത പണി വരും. ഞാൻ പറഞ്ഞില്ലേ വളരെ രസകരമാണ് ഈ പശുക്കളുടെ കൂടെയുള്ള ജീവിതം. വെരി സോറി, പശുക്കളുടെ ആ വൃത്തികെട്ട സ്മെല്ല് എനിക്ക് പിടിക്കില്ല. അതെ, എന്നെ ബോധിച്ചില്ലെങ്കിൽ അത് പറഞ്ഞാൽ മതി. പശുക്കളെ കുറിച്ച് അനാവശ്യം പറയുന്നു. എനിക്കെന്റെ അഭിപ്രായം പറയാൻ പാടില്ലേ? പശുക്കളെന്ന് കേട്ടാൽ എനിക്ക് അറപ്പാ. സത്യം, ഇയാൾ ദിവസം പാല് കഴിക്കത്തില്ല, അത് പശുക്കളായിരുന്നല്ലേ, അത് അറപ്പൊന്നുമില്ലല്ലോ. നിങ്ങൾ പശുക്കളുടെ കൂടെ കഴിയേണ്ടെന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ. എനിക്ക് പറ്റില്ലെന്നല്ലേ പറഞ്ഞുള്ളൂ, അതിന് ചൂടാവുന്ന എന്തിനാ? നമുക്ക് നന്മ മാത്രം ചെയ്യുന്ന മിണ്ടാ പ്രാണികളെ കുറിച്ച് സംസാരിക്കുമ്പോൾ കുറച്ച് അന്തസ് വേണം. അവറ്റകളിൽ ഞങ്ങൾ ഉള്ളതുകൊണ്ടാ ഒരു പണിയും ചെയ്യാത്ത നിങ്ങൾക്കൊക്കെ സർക്കാർ മാസം മാസം ഉരുട്ടി ഉരുട്ടി അങ്ങോട്ട് തരുന്നത്, അതിന് അറപ്പൊന്നുമില്ലല്ലോ. പശുക്കളെ അറപ്പാണ് പോലും. അമ്മ അതല്ല വീട്ടിൽ ഇരിക്കുന്നത്. വെറുതെ ശീലമില്ലാത്തടുത്ത് പോയിട്ട് ബുദ്ധിമുട്ടുണ്ടാക്കണ്ട. സോറി കേട്ടോ, അറിഞ്ഞുകൂടാത്തോണ്ട പശുവിനെ. അല്ല